നമസ്കാരം. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല വാർത്തകളല്ല. അവരുടെ പരിതാപകരാവസ്ഥ, ദയനീയാവസ്ഥ വ്യക്തമാക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട വാർത്ത എല്ലാവരും ഇതിനോടകം അറിഞ്ഞിരിക്കും. അതായത് 5000 വരുന്ന ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്, പലർക്കും അംഗവൈകല്യമുണ്ട്. ഇനിയും ഒരുപാട് ആളുകൾ പരിക്കേറ്റ് ചികിത്സ കിട്ടാത്ത ഒരവസ്ഥയിലാണ്. ദിവസം 6 പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം അവിടെ ഖാൻ യൂനിസിലുണ്ട്, ഗസയിലുണ്ട്. അത്ര ഗുരുതരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മരണസംഖ്യ ഇപ്പോഴും അവർ സത്യസന്ധമായി പുറത്തുവിട്ടിട്ടില്ല. അതുകൂടെ പുറത്തു വന്നാൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കുമെന്ന രീതിയിലുള്ള വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നതാണ്. എന്തായാലും ഇന്ന് അറിയാൻ കഴിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഇസ്രായേൽ സൈനികർ ഇവിടെ ഹമാസിൻ്റെ ടണലുകൾ തിരഞ്ഞു നടന്ന് അതിലേക്ക് വെള്ളം കയറ്റി ഹമാസിൻ്റെ പോരാളികളെ കടലിലേക്ക് ഒഴുക്കി വിടുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന രീതിയിലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. എന്നാൽ ഹമാസിൻ്റെ പോരാളികളെ കടലിൽ മുക്കിക്കൊല്ലാൻ, അല്ലെങ്കിൽ കടൽവെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട ഇസ്രായേലിൻ്റെ സൈനികർ അവരെ ഇപ്പോൾ ഹമാസ് കുളിപ്പിച്ച് കിടത്തുന്ന ഒരു സാഹചര്യമാണ്. കുളിപ്പിച്ച് കിടത്തി വെള്ള പൊതിഞ്ഞ് പെട്ടിയിലാക്കി കയറ്റി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനേക്കാളൊക്കെ ഗുരുതരമായ മറ്റൊരവസ്ഥ കൂടിയുണ്ട്. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, ഗസയിലെ എല്ലാ ആശുപത്രികളും ഇസ്രായേൽ തന്നെ വ്യോമാക്രമണത്തിൽ തകർത്തിട്ടുണ്ട്. ഇത് ഇസ്രായേലിന് തന്നെ ഇപ്പോൾ വിനയായിരിക്കുകയാണ്. ഗുരുതരമായി പരിക്കേറ്റ ആളുകൾ, കൈയും കാലുമൊക്കെ നഷ്ടപ്പെട്ട ആളുകൾ, കണ്ണ് നഷ്ടപ്പെട്ട ആളുകൾ, ഇവർക്ക് ഒന്ന് വിശ്രമിക്കാനോ ചികിത്സ കൊടുക്കാനോ ഗസയിൽ സൗകര്യമില്ല. ഇസ്രായേലിലേക്ക് കൊണ്ടുപോകാമെന്ന് വെച്ചാൽ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ജനം ഇപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലാണ്. ആളുകൾ ഇത് കണ്ടാൽ, അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമായി തീരും. അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല, എല്ലാ കാര്യങ്ങളും മൂടിവെക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ മൂടിവെക്കുന്നതിനും സ്വന്തം നാട്ടുകാരിൽ നിന്നും മറച്ചു വെക്കുന്നതിനും തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ തന്നെ ഇസ്രായേൽ ഭരണാധികാരികളും ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. എന്നാൽ പാവപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ അവസ്ഥ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, അവർക്ക് ചികിത്സയില്ല, അവർക്ക് വലിയ രീതിയിലുള്ള മുറിവുകൾ അവരുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലും രൂപപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം പഴുത്ത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നു. മരുന്നില്ല, ചികിത്സയില്ല, ഭക്ഷണമില്ല. ഉള്ള ആശുപത്രിയും സംവിധാനങ്ങളും ഇസ്രായേൽ തന്നെ വ്യോമാക്രമണത്തിൽ തകർത്തു. തിരിച്ചു കൊണ്ടുപോകാനാണെങ്കിൽ കഴിയുന്ന ഒരു സാഹചര്യവുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇത്തരമൊരു പ്രതിസന്ധി ഇസ്രായേൽ നേരത്തെ കണ്ടിരുന്നില്ല. വലിയ ബുദ്ധിയുള്ള ആളുകളാണ്, ബുദ്ധി രാക്ഷസന്മാരാണ്. ഉള്ള സംവിധാനങ്ങളും ആശുപത്രികളും ഒക്കെ തകർക്കുമ്പോൾ ഇത് ഞങ്ങൾക്ക് തന്നെ പുലിവാലാകും എന്നവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ഒരു പ്രതീക്ഷ കൂടിയായിരുന്നു അക്കാര്യം. അതായത് യുദ്ധത്തിൽ ഒരുപാട് ആളുകൾ മരിക്കും, ഭക്ഷണം കിട്ടാതെ ഒരുപാട് ആളുകൾ മരിക്കും, ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സ കിട്ടാതെ ഒരുപാട് ആളുകൾ മരിക്കും, പകർച്ചവ്യാധികൾ ബാധിച്ച് ഒരുപാട് ആളുകൾ മരിക്കും. എന്നാൽ ഇതൊക്കെ ഇപ്പോൾ ഇസ്രായേലിന് തിരിച്ചടിക്കുകയാണ്. അതായത് ഭക്ഷണം കിട്ടാതെയും അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ വയറിന് അസുഖം വന്നും പകർച്ചവ്യാധികൾ ബാധിച്ചും കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടും ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സ കിട്ടാതെയും ഇസ്രായേൽ സൈനികരും ഇപ്പോൾ ഗസയിൽ നരകിക്കുന്ന വാർത്തകൾ, ഇത് ഒരിക്കലും ഇസ്രായേൽ പ്രതീക്ഷിച്ചിരുന്നില്ല. അതായത് അങ്ങോട്ട് വെച്ചത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ കിട്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ളൊരു വാർത്ത കൂടി ഗസയിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. ഖാൻ യൂനിസിൽ ശക്തമായ പോരാട്ടം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഹമാസിൻ്റെ പോരാളികൾ ഒരു ഇഞ്ച് പോലും ഇതുവരെ പുറകോട്ട് പോയിട്ടില്ല. അവരുടെ ഒരു നേതാവിനെ ഇവർക്ക് ഗുരുതരമായി പരിക്കേൽപ്പിക്കാൻ കഴിഞ്ഞു എന്ന രീതിയിലുള്ള വാർത്തകളുണ്ട്. അതായത് അബൂബൈദയെ ഗുരുതരമായി പരിക്കേൽപ്പിക്കാൻ കഴിഞ്ഞു എന്നൊരു വാർത്ത മൊസാദ് പങ്കുവച്ചിട്ടുണ്ട്. 100% വിശ്വസിക്കേണ്ട. എങ്കിൽ കൂടി അവരുടെ മനോവീര്യത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല. ശക്തമായ പോരാട്ട വീര്യത്തോടുകൂടി അവർ ഇസ്രായേലിൻ്റെ സൈനികരെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നോട്ടില്ല, ഒന്നുകിൽ മരണം അല്ലെങ്കിൽ വിജയം, ഇതുതന്നെയാണ് അവരുടെ ലക്ഷ്യം. അതിൽ നിന്ന് പിന്മാറാൻ അവർ ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന നല്ല വാർത്തകൾ കൂടി ഗസയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.